ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ പ്രണാമം. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കേൾക്കാമല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. കേൾക്കാം മാതാജി. കേൾക്കാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നന്നായിട്ട് കേൾക്കാമല്ലോ? ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട് മാതാജി, കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണ ലളിത ശ്രീ വിശാഖാന്യതാംശ. ഹേ കൃഷ്ണ കരുണാം സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷേ പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീരാധാഗോവിന്ദ മന്ദിർ വിസ്കോൺ മംഗലാപുരത്തിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും വെള്ളം ഒഴിക്കാം. അളവ് നോക്കിയാലേ വെള്ളം ഒഴിക്കാം. എന്തോ 2 ഗ്ലാസ് വേണമെങ്കിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിക്കാം. എങ്ങനെയാ ഒഴിക്കണേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മളിപ്പോ ഇന്നലെ പഠിച്ചോണ്ടിരുന്നത് 26ാമത്തെ ശ്ലോകം അല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ അതിൽ നമ്മൾ ഇതുവരെയാണ് മാധ്വാചാര്യർ, അതുവരെയാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. അപ്പോ ഇതിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കിയത്? നമ്മൾ ഭക്തിയുടെ സേവനത്തിലൂടെയാണ് ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പോ വേറെ ഏത് മാർഗങ്ങളുണ്ടെങ്കിലും ഏതാണ് ഭക്തിയോഗയാണ് നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഏറ്റവും ഉചിതമായിട്ടുള്ള മാർഗം എന്നാണ് പറഞ്ഞത്. അതേപോലെ ഭഗവാനെ പ്രകീർത്തിച്ചാലും ഇല്ലെങ്കിലും, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് മോശമായിട്ട് സംസാരിച്ചാലും പ്രകീർത്തിച്ചാലും അത് ഭഗവാൻ അതേപോലെ ബാധിക്കത്തുള്ളൂ. എന്നുവെച്ചാൽ ഇതൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ് അല്ലെ? ഭഗവാനെ ഇതൊന്നും ബാധിക്കുന്നില്ല. ഭഗവാൻ അതീന്ദ്രിയനാണ്. അത് കാരണം അദ്ദേഹത്തിന് ഇതൊന്നും ബാധിക്കുന്നില്ല. അപ്പൊ നമ്മൾ ദോഷം ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഫലം നമുക്ക് അനുഭവിക്കേണ്ടി വന്നേക്കും. പക്ഷെ ഭഗവാനെ അത് അഫക്റ്റ് ചെയ്യുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്നാണ്? നമ്മൾ പാപം ചെയ്താൽ നരകീയ ജീവിതത്തിലേക്ക് പോകേണ്ടി വരും. മനസ്സാ കർമ്മണ വിഷ്ണു ഭഗവാനെ നിന്ദിക്കരുതെന്നാണ് ഇവിടെ മാധ്വാചാര്യരും പറഞ്ഞിരിക്കുന്നത്. കർമ്മണ മനസാ വാച ജ്യോതിഷീയാദ് വിഷ്ണു അവ്യയം
ഭജന്തി പിതരസ്തസ്യ നരകേ ശാശ്വതി സമാഹ. അതാണ് മാധവാചാര്യർ പറഞ്ഞിരിക്കുന്നത്. നരകത്തിൽ പോകേണ്ടി വരും മനസാ വാച കർമ്മണ, ഭഗവാനെ കുറിച്ച് ദോഷം പറയുകയാണെങ്കിൽ എന്നുള്ളതാണ്. ഭഗവത്ഗീത 19 മുതൽ 20 വരെയുള്ള 16-ാം അധ്യായത്തിലെ ശ്ലോകവും ഭഗവാൻ അത് തന്നെയാണ് അതിലും പറഞ്ഞിരിക്കുന്നത്. താനഹം ദിശദ ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമി അജസ്രം അശുഭാൻ ആസുരീഷേവ യോനിഷു ആസുരീം യോനിമാപന്ന മൂഢാ ജന്മനി ജന്മനി മാം അപ്രാപൈവ കൗന്ദേയ തതോ യാന്തി അധമാം ഗതിം. നമ്മൾ നേരത്തെ കണ്ടതാണ്. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അതായത് അവർക്ക് ഒരിക്കലും മോചനത്തിനുള്ള സാധ്യത ഉണ്ടാകുന്നില്ല. അല്ലെങ്കിൽ ഉണ്ടായാൽ തന്നെ വളരെ വിരളമായിരിക്കും, വളരെ ബുദ്ധിമുട്ടുമായിരിക്കും. കാരണം എന്താണ്? ആസുരയോനികളിൽ നിന്ന് മോചിതരായിട്ട് വരാൻ പല യുഗങ്ങൾ എടുക്കും, പല ജന്മങ്ങൾ എടുക്കേണ്ടി വരും എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ദുർബുദ്ധികളും മനുഷ്യാധമന്മാരുമായിട്ട് മാറാതെ നമ്മൾ നോക്കണം എന്നുള്ളതാണ്. ഇപ്രകാരം അനേകം തവണ ജന്മം എടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ഒരിക്കൽ താഴോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ മുകളിലോട്ട് വരുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാണെന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മുടെ വാക്കും പ്രവൃത്തിയും ചിന്തയും ഒക്കെ അതനുസരിച്ച് നമ്മൾ എന്താക്കണം? ശ്രേഷ്ഠമായിട്ടുള്ള രീതിക്ക് ആക്കി മാറ്റണം എന്നുള്ളതാണ്. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പൊ നരകലോകങ്ങളിലും അതേപോലെ തന്നെ മോശമായ യോനികളിലും ഒക്കെ ജനിക്കേണ്ടി വന്നാല്, കാട്ടുമൃഗങ്ങളായിട്ടും അങ്ങനെയൊക്കെ ഉള്ളതായിട്ട് ജനിക്കേണ്ടി വന്നാല് നമുക്ക് മോചനം ബുദ്ധിമുട്ടായിട്ട് വരും. ഭഗവാനെ നിന്ദിക്കുന്ന ഒരുവൻ അദ്ദേഹത്തെ വിസ്മരിക്കാൻ എല്ലാ സാധ്യതകളുമുള്ള അസുര കുടുംബത്തിലേക്ക് തള്ളപ്പെടുന്നു. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്താണ്? അതിന് പുണ്യഫലം ഉണ്ടാകുന്നു. നമ്മൾ ഉത്കൃഷ്ട ലോകങ്ങളിലേക്കും പോകും. അതേസമയം പ്രത്യേകിച്ചും തമോ ഗുണത്തിലുള്ളവരൊക്കെ എങ്ങോട്ട് പോകാനാണ് സാധ്യതയുള്ളത്? അധോ ലോകങ്ങളിലേക്കും ഒക്കെ പോകാനായിട്ട്, അല്ലെങ്കിൽ വേറെ ജന്മങ്ങൾ, മനുഷ്യൻ അല്ലാത്ത ജന്മങ്ങൾ എടുക്കേണ്ടി വരികയും ചെയ്യും. കൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീത 9-ാം അധ്യായത്തില് 11, 12 ആ ശ്ലോകങ്ങളും ഇത് തന്നെയാണ് പറയുന്നത്. അവജാനന്തി മാ മൂഢ മാനിഷീന്തനുമാശ്രിതം പരം ഭാവം മജാനന്ദോ മമ ഭൂത മഹേശ്വരം. ഭഗവാൻ ഒരു മനുഷ്യജീവിയെ പോലെ പ്രത്യക്ഷപ്പെടുന്നതിനാൽ മൂഢന്മാരും തെന്മാതികളും അദ്ദേഹത്തെ നിന്ദിക്കുന്നു. ഭഗവാന്റെ അളവറ്റ ഐശ്വര്യത്തെ കുറിച്ച് അവർക്കറിയില്ല. നമുക്ക് മഹാഭാരതത്തില് നമുക്ക് അറിയാൻ മനസ്സിലായിട്ടുണ്ട്. ദുര്യോധനൻ, ധൃതരാഷ്ട്രർ ഇവരെല്ലാം എന്താണ്? ഭഗവാനെ ആരായിട്ടാണ് കാണുന്നത്? ഒരു വെറും മനുഷ്യനായിട്ടാണ് കാണുന്നത്, അല്ലെ? അപ്പൊ മനുഷ്യരൂപത്തിൽ ഇരിക്കുന്നത് കൊണ്ട് അതാണ് യഥാർത്ഥത്തിൽ ഭഗവാന്റെ രൂപം എന്നുള്ള, ദ്വിഭുജനായിട്ടുള്ള, അതാണ് യഥാർത്ഥത്തിൽ ഭഗവാന്റെ സ്വരൂപം എന്ന് പറയുന്നത്. ആ രൂപത്തിലാണ് ഭഗവാൻ ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ അതാണെന്ന് മനസ്സിലാക്കാൻ, കാണിച്ചു കൊടുത്തിട്ട് പോലും മനസ്സിലാക്കാൻ ഭഗവാന്റെ ശക്തി ദുര്യോധനന് പ്രദർശിപ്പിക്കുകയുണ്ടായി. എന്നിട്ടും അല്ലെ, ദൂതനായിട്ട് പോയപ്പോ പ്രദർശിപ്പിക്കുകയുണ്ടായിട്ട് പോലും മനസ്സിലാക്കാനായിട്ടുള്ള വിവേക ബുദ്ധി ആർക്കും ഉണ്ടായില്ല, ദുര്യോധനന് ഉണ്ടായില്ല. അതേപോലെ തന്നെ ആരും ആ വിവേക ബുദ്ധി ഉപയോഗിച്ചില്ല, ധൃതരാഷ്ട്രരും ഉപയോഗിച്ചില്ല എന്നുള്ളതാണ്. കൗരവന്മാർ മിക്കവാറും എല്ലാവരും ഇതേ കാറ്റഗറിയിൽ പെടുന്നവരായിരുന്നു, അല്ലെ? ദുര്യോധനന്റെ സഹോദരന്മാരെല്ലാവരും ഇതായിട്ട് ആസുര സ്വഭാവമുള്ളവരെ പോലെയാണ് പെരുമാറിയിരുന്നത്. അപ്പൊ അവിടെയാണ് മൂഢന്മാരും തെമ്മാടികളൊന്നും വിളിച്ചത്, അവരെയാണ് വിളിച്ചത്. അപ്പൊ അവർക്കൊന്നും ഭഗവാന്റെ യഥാരൂപം മനസ്സിലാക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. ഭഗവാന്റെ അളവറ്റ ഐശ്വര്യത്തെ കുറിച്ച് അവർക്കറിയില്ല എന്നാണ്. അപ്പൊ ശക്തി പ്രകടിപ്പിച്ചിട്ട് പോലും മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ് അവർക്ക് പറ്റിയ ദോഷം. അടുത്തതിലും പറയുന്നു, മോഘകർമാണോ മോഘജ്ഞാന വിജേത സഹ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതി മോഹിനീം സ്മൃതാം. അപ്പൊ ഇവിടെയും പറയുന്നു ശത്രുതാ മനോഭാവം ഉള്ള, അല്ലെ? കൗരവന്മാരൊക്കെ ശത്രുതാ മനോഭാവം, അതായത് അവർ ഭൗതികതയിൽ അങ്ങ് മുഴുകി കിടക്കുന്നവരായിരുന്നു, അല്ലെ?
അവർക്ക് അധികാരവും പണവും ശക്തിയും ഒക്കെയാണ് അവർക്ക് വേണ്ടിയിരുന്നത്. അല്ലാതെ അവർക്ക് ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരംശം പോലും ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് എന്താണ് വരുന്നത്? അവരുടെ ശത്രുവാണ് പാണ്ഡവർ, അല്ലേ? കാരണം എന്താണ്? അവരിൽ നിന്നാണ് ഇതെല്ലാം പിടിച്ചു പറ്റേണ്ടത്. അപ്പൊ അവർക്ക് പാണ്ഡവരുടെ സ്വത്തുവകകളെല്ലാം സ്വന്തമായിട്ട് അനുഭവിക്കണം എന്നതുകൊണ്ട് തന്നെയാണ് രാജ്യവും എല്ലാം സ്വന്തമായിട്ട് അനുഭവിക്കണം എന്നതുകൊണ്ട് പാണ്ഡവരെ ശത്രുവായിട്ട് കണക്കാക്കി. പാണ്ഡവരോട് പോറ് കാണിക്കുന്ന ഭഗവാനെയും അതുപോലെ ശത്രുവായിട്ട് കണക്കാക്കി. ശത്രുതാ മനോഭാവം ഉള്ളവരാൽ ചെയ്യപ്പെടുന്ന എന്തും വിഫലമായിട്ട് പെടും. മോഘാശ എന്നാണല്ലോ. അപ്പൊ അവർ എന്ത് ചെയ്താലും എന്തായിട്ട് വരുന്നത്? അവർക്ക് ഫലമില്ലാതെ. ഫലം എന്ന് പറയുന്നത് ഭഗവാനെ പ്രാപിക്കാനുള്ള സാധ്യത. അതാണ് ഇവിടെ ഫലം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതില്ലാതായിട്ട് തീരും. ഈ ശത്രുക്കൾ മോക്ഷത്തിന് വേണ്ടിയോ ബ്രഹ്മ അസ്തിത്വത്തിൽ ലയിക്കുന്നതിനോ പരിശ്രമിച്ചാലും, അപ്പം മുക്തിക്ക് വേണ്ടി പരിശ്രമിച്ചാലും ബ്രഹ്മാവിൽ ലയിക്കുന്നത് ഒരു തരം മുക്തി തന്നെ. പക്ഷെ അതാരും കാക്ഷിക്കുന്ന മുക്തിയല്ല, അല്ലെ? ആ മുക്തിക്ക് എന്താ പേര് പറയുന്ന? 5 തരം മുക്തികൾ ഏതൊക്കെയാണ്? ഹരേ കൃഷ്ണ. സായുജ്യം, ആ പിന്നെ സാഷ്ടിയും, ആരോഗ്യമുക്തി, സാരൂപ്യം, സാലോക്യം, സാരൂപ്യമുക്തി, സാരൂപ്യമുക്തി, സാഷ്ടി, സാഷ്ടി. അപ്പൊ ഇവിടെ ശരിയാണത്, അല്ലെ? അപ്പൊ ഇവിടെ ഇതാണ് സായുജ്യമുക്തിയാണ് എവിടെ എത്തുന്നത്? ബ്രഹ്മത്തിൽ ലയിക്കുന്നത്, അല്ലെ? സായുജ്യമുക്തിയാണ്. അപ്പൊ സായുജ്യമുക്തിക്ക് വേണ്ടി ശ്രമിച്ചാലും അതുകൊണ്ട് വലിയ ഫലമില്ലെന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ഭക്തിയുത സേവനം ചെയ്യാനുള്ള അവസരം അവിടെ ലഭിക്കുന്നില്ല എന്നതുകൊണ്ടാണ് സായുജ്യമുക്തിയെ ശരിയായിട്ടുള്ള ഭക്തരെന്ന് കാക്ഷിക്കാത്തത്. അപ്പം മുക്തി ആഗ്രഹിക്കുകയോ അല്ലെങ്കിൽ ബ്രഹ്മനിൽ ലയിക്കുകയോ അല്ലെങ്കിൽ കർമ്മികളെ പോലെ നിഷ്കാമ കർമ്മം ചെയ്ത് എവിടെ പോകാം? ഉപരിലോകങ്ങളിലേക്ക് പോകാനായിട്ട് ആഗ്രഹിച്ചാലോ? ഉപരിലോകങ്ങളുടെ പേരൊക്കെ അറിയാലോ, അല്ലേ? ഹരേ കൃഷ്ണ. ആരെങ്കിലും പറഞ്ഞോളൂ ഉപരിലോകം. ഏതൊക്കെ ഉപരിലോകങ്ങളുണ്ട്? എത്രയുണ്ട്? ഹരേ കൃഷ്ണ. ബ്രഹ്മലോകം, സത്യലോകം അല്ലേ? അതെ. ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം നമ്മൾ താഴേന്ന് പോയിട്ട് അത് ഏറ്റവും ഉയർന്നതാണ്, അല്ലെ? അപ്പം ഭൗതിക ലോകത്തിലെ ഏറ്റവും ഉയർന്ന ലോകമായിട്ടാണ് ഏതിനെ കണക്കാക്കുന്നത്? ബ്രഹ്മലോകത്തെ കണക്കാക്കുന്നത്. അല്ലെങ്കിൽ ബ്രഹ്മലോകത്തെ തന്നെയാണ് സത്യലോകമെന്ന് അറിയപ്പെടുന്നത്. അപ്പൊ അത് ഏറ്റവും മേളിലുള്ള, നമ്മളിൽ നിന്ന് ഏറ്റവും അടുത്ത് വരുന്ന ഏതാണ്? ഏതാണ്? ഭൂമി, അല്ലെ? ഭൂലോകം. ഭൂലോകത്തിൽ നിന്ന് ഏറ്റവും അടുത്ത് വരുന്ന ഏതാണ്? കൃഷ്ണ. ഭുവർലോകം അല്ല, ഭുവർലോകം. ഭുവർലോകം എന്ന് പറയുന്നത് എന്താണ്? അന്തരീക്ഷം എന്നുള്ള തരത്തിലാണ് പറയുന്നത്. അവിടെ നിഗൂഢ ശക്തികളുള്ള അർത്ഥദേവന്മാരാണ് അവിടെ താമസിക്കുന്നത് എന്നാണ് ഭുവർലോകം. നമ്മുടെ തൊട്ടുമേളിൽ വരുന്നതാണ് ഭുവർലോകം. അതിന് തൊട്ടു മേളിലായിട്ടാണ് സ്വർഗലോകം വരുന്നത്. ഇന്ദ്രൻ അധിപതിയായിട്ടുള്ള എല്ലാ ദേവന്മാരുടെയും ലോകമാണ്. നമുക്ക് ഒരുപാട് ദേവന്മാരുണ്ട്, അല്ലെ? അപ്പൊ 30 കോടി, അല്ലെ? 3 കോടി ദേവന്മാരെന്നാ പറയുന്നത്. 33 മുക്കോടി ദേവന്മാരല്ലേ? അവരെല്ലാം വസിക്കുന്നത് സ്വർഗലോകത്താണ്. പിന്നെ അത് കഴിഞ്ഞ് തൊട്ടു മേളിൽ വരുന്നതാണ് മഹർലോകം. അവിടെ താമസിക്കുന്ന മഹാന്മാരായ ഋഷികളാണ് അവിടെ താമസിക്കുന്നത്. കൃഷ്ണാവബോധം ലഭിച്ചവരാണ് അവരാണ് അവിടെ താമസിക്കുന്നത്. പിന്നീട് അവിടെ തപസ്സികളുണ്ട്. പിന്നെ എന്താണ് ഈ ലോകത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞത്? ഭാഗികമായിട്ടുള്ള, അതായത് ഒരു കൽപ്പത്തിന്റെ അന്ത്യത്തില് ഇതിന് നാശം വരുന്നില്ല. ഒരു കൽപ്പത്തിന്റെ അന്ത്യത്തിൽ, ബ്രഹ്മാവിന്റെ ഒരു പകലിന്റെ അന്ത്യത്തിൽ നടക്കുന്ന സംഹാരത്തില് ഭുവർലോകവും പിന്നെ ഭൂലോകവും സ്വർഗലോകവും ഭാഗികമായിട്ട് നശിക്കും. എന്നാല് ഏത് നാശം വരുന്നില്ല? മഹർലോകം മുതൽ മുകളിലോട്ടുള്ള ലോകങ്ങൾക്ക് നാശം സംഭവിക്കുന്നില്ല ഈ ഭാഗികമായിട്ടുള്ള സംഹാരവേളയിൽ. അതായത് ഒരു പകൽ കഴിയുമ്പോൾ. അതിന് തൊട്ടു മുകളിലുള്ളതാണ് ജനലോകം എന്ന് പറയുന്നത്. ജനലോകം എന്ന് പറയുന്നത് ഏതാണ്? സൃഷ്ടികർമ്മങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ക്രിയേറ്റീവ് ആയിട്ടുള്ള
ആളുകൾ താമസിക്കുന്ന, ആത്മാക്കൾ താമസിക്കുന്നിടമാണ്. അവിടെ പറയുന്നത് ബ്രഹ്മാവിന്റെ പുത്രന്മാരാണ് അവിടെ താമസിക്കുന്നത്. സൃഷ്ടികർമ്മങ്ങളില് ബ്രഹ്മാവിനെ സഹായിക്കുന്ന ബ്രഹ്മാവിന്റെ പുത്രന്മാരാണ് ഈ ജനലോകത്ത് താമസിക്കുന്നതെന്നാണ്. അവിടെയും എന്തില്ല, മരണത്തിൽ നിന്ന് അവര് സ്വതന്ത്രരാണ്. പൂർണ്ണമായിട്ടുള്ള സംഹാരവേളയില് അവിടവും നശിക്കത്തുള്ളൂ. അതിന് മുകളിൽ വരുന്നത് തപലോകമാണ്. അത് എന്ന് പറയുന്നത് തപസ്സികള് അല്ലെ. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകാം അങ്ങേയറ്റത്തെ ആധ്യാത്മികതയിലുള്ളവരാണ് ഈ തപസ്സികൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങേയറ്റം തപസ് അനുഷ്ഠിക്കുന്നവരാണ്. അപ്പൊ അവരാണ് ആധ്യാത്മിക ശക്തികൾ ധാരാളം ഉള്ളവരാണ് ഈ തപസ്സികള്. അവരാണ് തപലോകത്തിൽ വസിക്കുന്നത്. അതിന് ഏറ്റവും മുകളിലായിട്ടാണ് ഏത് വരുന്നത്, സത്യലോകം വരുന്നത് അല്ലെ. ബ്രഹ്മാവിന്റെ ലോകത്തെയാണ് സത്യലോകം എന്ന് പറയുന്നത്. അത് ഭൗതിക ലോകത്തിലെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ലോകമാണ്. അതും മഹാപ്രളയത്തിൽ മാത്രമേ നശിക്കാറുള്ളൂ എന്നാണ്. അപ്പൊ ആദ്യത്തെ നമ്മൾ ഭൂമിയും ഭൂർലോകവും സ്വർഗലോകവുമാണ് ഒരു കൽപ്പം കഴിയുമ്പോൾ നശിക്കുന്നത്. ബാക്കി ലോകങ്ങളൊന്നും നശിക്കാറില്ല മഹാപ്രളയത്തില് അല്ലെങ്കിൽ മഹാ അഗ്നി വരുമ്പോ അല്ലെ. ബ്രഹ്മാവിന് 100 വയസ്സ് തികയുമ്പോ, അതായത് 311.04 മനുഷ്യ വർഷം ആകുമ്പോഴാണ്, അല്ല 311.04 ട്രില്യൺ മനുഷ്യ വർഷങ്ങളാകുമ്പോഴാണ് ബ്രഹ്മാവ് 100 വയസ്സെന്ന് പറയുന്നത്. അപ്പോഴും മാത്രമേ ഏതാണ് മഹർലോകം, അതേപോലെ ജനലോകം, തപലോകം, പിന്നെ ഏതാണ് സത്യലോകം, ഇവയൊക്കെ നശിക്കുന്നത്. അപ്പൊ ബ്രഹ്മാവ് ഉൾപ്പെടെ നശിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മളിത് മനസ്സിലാക്കി വെക്കണം. ആ ക്രമത്തിൽ തന്നെ മനസ്സിലാക്കുകയും വേണം. ഓരോന്ന് അതിന്റെ ഒരു ഓർഡർ ഉണ്ടല്ലോ, അതിനനുസരിച്ച് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഭക്തിശാസ്ത്രം എല്ലാം കഴിഞ്ഞവരല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതൊക്കെ മനസ്സിലാക്കി വെക്കണം. കൂടുതൽ പേര് അല്ലെ, കുറെ പേര് ഭക്തിശാസ്ത്രം കഴിഞ്ഞവരാണ്. അപ്പൊ നമ്മളത് മറന്നു പോകാതെ ഇരിക്കുക. അറിയാം നമുക്ക്, പക്ഷെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് ചോദിക്കുമ്പോൾ പറയാൻ പറ്റാത്തതാണ്. എന്നാലും അത് നന്നായിട്ട് ഓർത്ത് വെക്കണം. അപ്പം ധ്രുവലോകം ഏതിലാ പെടുക? ഏത് ധ്രുവലോകം? പൂർലോകം? ധ്രുവലോകം അത് വേറെ. അത് സെപ്പറേറ്റ് ആയിട്ടുള്ള ലോകമാണ്. അത് ഭൗതിക ലോകത്തിലെ വൈകുണ്ഠം എന്നാണ് അതിനറിയപ്പെടുന്നത്. അതിനും ഏതാണ് ഭൗതിക ലോകത്തിലെ വൈകുണ്ഠം എന്ന് പറയുമ്പോൾ ആധ്യാത്മിക ലോകമാണ് അല്ലെ. അപ്പൊ അവിടെ നാശം വരുന്നില്ല എന്നുള്ളത്. അത് ബ്രഹ്മലോകത്തിന്റെ അടുത്തായിട്ട് തന്നെ നമുക്ക് ഗോലോക ചാർട്ട് നോക്കുമ്പോൾ കാണാൻ സാധിക്കും. അതിനും നാശം വരുന്നില്ല. അത് ഭൗതിക ലോകത്താണെങ്കിലും അത് വൈകുണ്ഠമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതൊരു പ്രത്യേക ലോകമാണ്. ഈ 6 ലോകങ്ങളിൽ പെടാതെ വരുന്ന വേറൊരു ധ്രുവ മഹാരാജാവിന് വേണ്ടി മാത്രം പ്രത്യേകം സൃഷ്ടിക്കപ്പെട്ടതാണ്. അപ്പൊ അത് പ്രത്യേകിച്ചുള്ളതാണ്. ഈ 6 ലോകങ്ങളിൽ അത് പെടുന്നില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മൾ പറയുന്ന കർമ്മികൾ അല്ലെ. കർമ്മികൾ എന്ന് പറയുന്നത് ഇവിടെ ഉദ്ദേശിക്കുന്നത് കർമ്മകാണ്ഡത്തിലുള്ളവർ. അവർ എന്ത് ചെയ്യുന്നു, കർമ്മയോഗയിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കുന്നു. അപ്പൊ അവർ പുണ്യകർമ്മങ്ങളാണ് ചെയ്യുന്നത്, നിഷ്കാമ കർമ്മങ്ങളാണ് അവർ ചെയ്യുന്നതെങ്കിൽ അവരെന്ത് ചെയ്യും, ഉന്നത ലോകങ്ങളിലേക്ക് ഉയർത്തിപ്പെടും. അപ്പൊ അങ്ങനെ ആഗ്രഹിച്ചാലും അല്ലെങ്കിൽ എവിടത്തേക്കാണ് പോകുന്നത്, സ്വഭവനത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങി പോകാൻ ഇച്ഛിച്ചാൽ പോലും അവയെല്ലാം പാഴായി പോകും. കാരണം എന്താണ്, ശത്രുതാ മനോഭാവത്തോടെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എന്നതുകൊണ്ട് അവർക്ക് എവിടെ എത്താൻ സാധിക്കത്തില്ല, ഭഗവാനിലേക്ക് മടങ്ങി പോകാനായിട്ട് അവർക്ക് സാധിക്കത്തില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ മനസ്സ് നമ്മളെ ശുദ്ധമാക്കണം അല്ലെ. എല്ലാ മാലിന്യങ്ങളും തീർത്ത് നമ്മളെ മനസ്സ് ശുദ്ധമാക്കി നമ്മൾ ഭക്തിയിലൂടെ പ്രവർത്തിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കൂ, ഉയർന്ന ലോകങ്ങളിൽ എത്തിപ്പെടാനും അല്ലെങ്കിൽ അവസാനം ഭഗവാനിൽ എത്തിപ്പെടാനും. ഉയർന്ന ലോകങ്ങളിൽ പോയാലും നമുക്ക് തിരിച്ച് ഭൂലോകത്ത് വരേണ്ടി വരും. ഇത് കർമ്മ ലോകമാണ് അല്ലെ, ഭൂലോകം, നമ്മുടെ ഭൂമി എന്ന് പറയുന്നത്. ഇവിടെ വന്ന് പ്രവർത്തികൾ കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് അതിനനുസരിച്ച്. അപ്പൊ ഇവിടെ പറയുന്ന കർമ്മങ്ങൾ നമുക്ക് ഭഗവാനിലേക്ക് എത്തിച്ചേരണമെങ്കിൽ നമ്മൾ ഏത് കർമ്മം തന്നെ ചെയ്യണം, ഭക്തിയുത സേവനം തന്നെ നമ്മൾ ചെയ്യണം അല്ലെ. അപ്പൊ മനസ്സ് ശുദ്ധമായിരിക്കുകയും വേണം, സത്വഗുണത്തിലെത്തുകയും വേണം. എന്നാലേ നമുക്ക് ശരിയായിട്ടുള്ള മോചനം, ജന്മമരണം ഇല്ലാതാകുന്ന ഒരു മോചനം നമുക്ക് ലഭ്യമാകും. ഹിരണ്യകശിപുവിന്റെ കാര്യത്തിൽ അയാൾ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനോട് അങ്ങേയറ്റം ശത്രുതയിലായിരുന്നെങ്കിലും
ഒരു മഹാഭക്തനായിരുന്ന തന്റെ പുത്രനെ കുറിച്ച് എല്ലായ്പ്പോഴും ചിന്തിച്ചിരുന്ന. അപ്പൊ ശത്രുതാ മനോഭാവത്തിലുള്ളവർക്ക് മോചനം ലഭ്യമാകും എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം ഇവിടെ പറയുകയാണ്. ഹിരണ്യകശിപു ആണെങ്കിലോ എപ്പോഴും ഭഗവാനോട് ശത്രുതയായിരുന്നു. പക്ഷേ അദ്ദേഹം ആരെ കുറിച്ചാണ് ചിന്തിച്ചിരുന്നത്? പ്രഹ്ലാദനെ കുറിച്ച്. ആ പ്രഹ്ലാദനെ എങ്ങനെ വധിക്കാമെന്നായിരുന്നു ചിന്തിച്ചുകൊണ്ടിരുന്നത് അല്ലേ? കാരണം എന്താണ്? വിഷ്ണുവിന്റെ ഭക്തനാണെന്ന് മനസ്സിലായി അല്ലേ? അപ്പൊ കുഞ്ഞുനാളിലെ മടിയിലിരുത്തി നമ്മൾ അതൊക്കെ പഠിച്ചു കഴിഞ്ഞതാണ് അല്ലെ? കുഞ്ഞുനാളിലെ മടിയിലിരുത്തി എന്താണ് നീ ആദ്യത്തെ ചോദ്യം അതായിരുന്നു, കുഞ്ഞിനെ മടിയിലിട്ട് ചോദിക്കുന്നത്, നിനക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള നീ മനസ്സിലാക്കിയ കാര്യം പറയൂ എന്ന് പറയുമ്പോഴും ഒരു ശ്ലോകത്താൽ തന്നെ പറയുന്ന എന്താണ്? വിഷ്ണുവിനെ ആരാധിക്കുക എന്നുള്ളതാണ്. അടുത്ത് അപ്പൊ എന്താണ്? രണ്ട് ഗുരുക്കന്മാർ. ആരൊക്കെയായിരുന്നു ഗുരുക്കന്മാര്? ചണ്ടൻ അതല്ലേ മാതാജി? ചന്ദനം, അത് അമർഖൻ. അമക്കെന്നും പറയും, അമർഖൻ എന്നും പറയും അല്ലെ? അമർഖൻ. അപ്പൊ അമർഖ. അപ്പൊ ഇവര് രണ്ടുമാണ് ആരുടെ മക്കളാണ്? അസുര ഗുരുവായ ശുക്രാചാര്യ. അസുര ഗുരുവായിട്ടുള്ള ശുക്രാചാര്യരുടെ പുത്രനാണ്. അദ്ദേഹത്തിന് 4 പുത്രന്മാരും ഒരു പുത്രിയുമുണ്ട്. അടുത്ത് മൂന്നാമത്തെ പുത്രന്റെ പേര് ത്വാസുര എന്നും 4-മത്തെ പുത്രന്റെ പേര് ധരത്ര എന്നും ഭാര്യയുടെ പേര് ഊർജസ്വതിയും എന്നായിരുന്നു. ദേവയാനി എന്ന് പറയുന്നതാണ് പുത്രി. വളരെ പ്രശസ്തി ആർജിച്ച ഒരു പുത്രിയാണ്. യയാതിയുടെ പത്നിയായിരുന്നു ദേവയാനി. യയാതി നമ്മൾ കേട്ടിട്ടുള്ള പ്രധാന രാജാവാണ് അല്ലെ? അപ്പൊ അവരുടെ മക്കളാണ് യദു, തുർവസു എന്ന് പറയുന്ന 2 ആൺകുട്ടികൾ. അപ്പൊ അങ്ങനെ അതാണ് ശുക്രാചാര്യൻ. അപ്പൊ ഭയങ്കര കഴിവും ജ്ഞാനവും ശക്തികളും അല്ലെ, ദിവ്യശക്തികളും ഒക്കെ ഉള്ള ആളാണ് ശുക്രാചാര്യൻ. നമ്മുടെ ആരുടെ ഗുരുവായിരുന്നു? മഹാബലി അല്ലെ? മഹാബലിയുടെ ഗുരുവായിരുന്നു ശുക്രാചാര്യൻ. അപ്പൊ മഹാബലി നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ആളാണ്. അപ്പൊ മഹാബലിയുടെ പൂർവ പിതാമഹന്മാരിൽ പെടുന്നതാണ് പ്രഹ്ലാദൻ അല്ലെ? അപ്പൊ ആ പ്രഹ്ലാദന്റെ മഹാഭക്തനായ, അതായത് ഗർഭപാത്രത്തിൽ നിന്ന് തന്നെ ഭഗവാനെ കുറിച്ച് കേട്ട് ഭക്തിയോടെയാണ് പുറത്തു വരുന്നത് തന്നെ അല്ലെ? അപ്പൊ ജന്മനാ തന്നെ ഭക്തനായിട്ടുള്ള ആളാണ് പ്രഹ്ലാദൻ. ആ പ്രഹ്ലാദൻ മഹാവിഷ്ണുവിന്റെ ആരാധകനായെന്ന് അറിഞ്ഞപ്പോഴാണ് ശത്രുവായിട്ട് മാറിയത് ഹിരണ്യകശിപു അല്ലെ? അപ്പൊ ഇവരെ രണ്ടുപേരും വിദ്യാഭ്യാസത്തിന് അവരെ പഠിപ്പിക്കാനായിട്ട് ഏൽപ്പിക്കുന്നു. ആസുര വിഷയങ്ങൾ പഠിപ്പിക്കുന്നതിന്, പൊളിറ്റിക്സ്, രാഷ്ട്രീയ കാര്യങ്ങളും ധനകാര്യങ്ങളും ഒക്കെ പഠിപ്പിക്കുന്നതിന്. അതേപോലെ അവിടെ പഠിപ്പിക്കുന്ന പ്രത്യേകത എന്താണ്? ശത്രു ആര്, മിത്രമാര് എന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ ശത്രുവിനെ കുറിച്ച്, ശത്രു മിത്ര എന്നുള്ള 2. അതേസമയം ഒരു ഭക്തന് ശത്രുവും മിത്രവും ഇല്ല അല്ലെ? ശത്രുക്കളും മിത്രങ്ങളും ഇല്ല. എല്ലാവരും ഒരേപോലെയാണ് കാണുന്നത് അല്ലെ? ഒരാളിനെ മിത്രമായിട്ടോ ഒരാളിനെ ശത്രുവായിട്ടോ കാണുന്നില്ല. ഭഗവാൻ അതാണ് അല്ലെ, ഇമ്പാർഷ്യൽ എന്ന് നമ്മൾ പറഞ്ഞതാണ്. അപ്പൊ പക്ഷെ ഇവിടെ പഠിപ്പിക്കുന്നത് ആരൊക്കെയാണ് ശത്രുക്കൾ, ആരൊക്കെയാണ് മിത്രങ്ങൾ, മിത്രങ്ങളോട് എങ്ങനെ വേണം, ശത്രുക്കളോട് എങ്ങനെ വേണം എന്ന കാര്യങ്ങളൊക്കെയാണ്. ഭഗവാൻ എന്ന് പറയുന്നത് അവർക്ക് ആരാണ്? ഹിരണ്യകശിപു. ഞാനാണ് ഭഗവാൻ എന്നാണ്, താനാണ് ഭഗവാൻ എന്നാണ് ഹിരണ്യകശിപു പഠിപ്പിച്ചിട്ടുള്ളത് അല്ലെ? അപ്പം വിഷ്ണുവിന്റെ നാമം ഉച്ചരിക്കുന്നതിന് പകരം വിഷ്ണുവിനോട് ഇത്ര ശത്രുത വരാൻ കാര്യം എന്താണ്? ഹിരണ്യകശിപുവിന് അതെ, ഹിരണ്യാക്ഷനെ വധിച്ചത് കൊണ്ടാണ് അല്ലെ? അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ അന്ന് മുതലാണ് വിഷ്ണുവിന് പിന്നെ ശത്രുവായി. അതേസമയം ഹിരണ്യകശിപു വളരെ വലിയ തത്വചിന്തകനൊക്കെയാണ്. അപ്പൊ ഹിരണ്യാക്ഷന്റെ മാതാവിനോട്, സ്വന്തം മാതാവിനോടും ഹിരണ്യാക്ഷന്റെ പത്നിയോടും എല്ലാം വലിയ തത്വങ്ങളാണ് ഉപദേശിക്കുന്നത്. ഈ ജന്മം എന്ന് പറഞ്ഞാൽ ജനിച്ചാൽ മരിക്കേണ്ടി വരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ താത്വികമായിട്ടെല്ലാം പറഞ്ഞവരെ സമാധാനിപ്പിക്കുന്ന ആളും കൂടെയാണ്. മറുവശത്ത് എന്താണ്? വിഷ്ണുവിനോട് ഭയങ്കര ശത്രുതയാണ്. അപ്പൊ മഹാതത്വങ്ങളൊക്കെ അറിഞ്ഞാണ് ഇവിടെ പ്രവർത്തനങ്ങൾ എന്നുള്ളതാണ്. എല്ലാം അറിയുന്ന ആളാണ്, എന്നിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യുന്നു? ബ്രഹ്മാവിന്റെ വലിയ ആരാധകനാകുന്നു. അതെന്തിനു വേണ്ടിയിട്ടാ ബ്രഹ്മാവിന്റെ ആരാധകനാകുന്നത്? ഭക്തി കൊണ്ടല്ല, പിന്നെ എന്തുകൊണ്ടാണ്?
ഭൗതികമായ നേട്ടങ്ങൾക്ക് അല്ലെ, ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി, ഭൗതിക നേട്ടമാണ് ഈ വരങ്ങൾ അല്ലെ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ അവിടെയും ഭക്തിയല്ല പ്രധാനം. അപ്പം അവിടെയും ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ പക്ഷെ ഇവിടെ ഈ പ്രഹ്ലാദന്റെ അടുത്ത പഠനം കഴിഞ്ഞ് ചോദിക്കുമ്പോഴും വിഷ്ണുവിനെ ആരാധിക്കണം എന്നുള്ള കാര്യമാണ് അവിടെയും പറയുന്നത് അല്ലേ. മൂന്നാമത് വീണ്ടും അപ്പം അവര് പറയുന്നു, നിങ്ങളാണോ ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്ത ഈ പിഞ്ചു കുഞ്ഞിനെ എന്ന് ചോദിച്ചപ്പോഴവര് പറഞ്ഞു, ഇല്ല, ഞങ്ങളല്ല പഠിപ്പിച്ചത് എന്നാണ്. അപ്പൊ ഒന്നും കൂടെ അപ്പൊ പറയുന്നതാ, ഏതോ വൈഷ്ണവര് വന്ന് രഹസ്യമായിട്ട് വന്ന് ഈ കുട്ടിക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അടുത്ത് ചോദിക്കുമ്പോഴാണ് ഇവര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ പഠിപ്പിച്ചതല്ല ഇതൊക്കെ, പിന്നെ ഏതാണ് ജന്മനാ തന്നെ ഈ കുട്ടി ആരാണ്, വിഷ്ണുവിന്റെ ഭക്തനാണ് എന്നാണ്. അപ്പം ചോദിക്കുന്നു, ആരാ നിന്നെ ഇത് പഠിപ്പിച്ചത്? ഏതെങ്കിലും ഗുരുവിൽ നിന്നായിരിക്കുമല്ലോ ഇത് കേട്ടത്. അപ്പോഴാ പറയുന്നത്, ആരിൽ നിന്നെന്ന് പറഞ്ഞാൽ എന്റെ ഗുരുവിൽ നിന്ന്. അപ്പൊ ഇവിടെ ഗുരുവായിട്ട് ആരാണ് വരുന്നത്? നാരദ മഹർഷി അല്ലെ, നാരദ മഹർഷി. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പൊ എങ്ങനെയും ഈ വിഷ്ണുവിന്റെ ഭക്തനെ എന്ത് ചെയ്യണം? കൊല്ലണം അല്ലെ, വധിക്കണം. അപ്പൊ അങ്ങനെ ഒരു ചിന്ത, വിഷ്ണുവിനെയും വധിക്കണം, വിഷ്ണുവിന്റെ ഭക്തനെയും വധിക്കണം എന്നുള്ള ചിന്തയാണ്. അപ്പൊ സദാസമയം വിഷ്ണുവിനെ കുറിച്ച് ചിന്തിക്കുന്ന ആളാണ് പ്രഹ്ലാദനും പ്രഹ്ലാദന്റെ പിതാവും അല്ലെ. പ്രഹ്ലാദൻ ഭക്തിയിൽ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു, അതേസമയം പിതാവ് ശത്രുതാ മനോഭാവത്തില് പ്രഹ്ലാദന്റെ ആരാധനാമൂർത്തി എന്ന നിലയ്ക്ക് ചിന്തിക്കുന്നു. അപ്പൊ എപ്പോഴും ഭക്തനായിട്ടുള്ള പരമഭക്തനായ പ്രഹ്ലാദനെ എങ്ങനെ വധിക്കാം എന്നുള്ള ചിന്തയാണ് ആരുടെ മനസ്സിൽ വരുന്ന? ഹിരണ്യകശിപുവിന്റെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ അയാൾ മുക്തനാക്കപ്പെട്ടു. നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഭക്ത ദാസാനു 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 ദാസ എന്നല്ല, 7 തവണ 7 തലമുറ ഇങ്ങനെ ദാസൻ ആയിട്ട് വരുമ്പോ തലമുറ എന്നല്ല, അതിന്റെ ഗ്രഡേഷൻ വരുന്നത് അല്ലെ. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ശരിക്കും ഭക്തനാകുന്നത് എന്നാണ്. അതുകൊണ്ട് നമ്മൾ ഗുരുവിനെ ആരാധിക്കുന്ന, ഗുരുവിലൂടെ നമ്മൾ ഭഗവാനെ പ്രാപിക്കാനായിട്ട് നോക്കുന്നത്. ഹരേ കൃഷ്ണ. ഹിരണ്യകശിപു ഹിരണ്യകശിപുശ്ചാപി ഭഗവൻ ഒരുവൻ പരിശുദ്ധമായ ഭക്തിയുടെ സേവനം കൈവടിയരുതെന്ന് ചുരുക്കം. സ്വന്തം തന്മയ്ക്ക് വേണ്ടി ഹിരണ്യകശിപുവിനെയോ ഹിരണ്യാക്ഷനെയോ അനുകരിക്കരുത്. വിജയപ്രാപ്തിക്കുള്ള മാർഗം അതല്ല. അപ്പൊ നമുക്ക് നൽകുന്ന മെസ്സേജ് ആണ് ഇത്. നമ്മൾ എന്ത് സന്ദേശം ഉൾക്കൊള്ളണം ഇതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടത്? നമുക്ക് പരിശുദ്ധമായിട്ടുള്ള പ്രേമം ഭഗവാനോട് ഉണ്ടാകണം അല്ലെ. ആ പ്രേമം ഉണ്ടാകുമ്പോഴേ നമ്മൾ എന്ത് ചെയ്യും? ഭക്തിയുത സേവനം ചെയ്യും അല്ലെ. അപ്പൊ നമുക്ക് പരിശുദ്ധമായ പ്രേമം ഭഗവാനോട് തോന്നി നമ്മൾ ഭക്തിയുത സേവനം ചെയ്യണം. അങ്ങനെ ചെയ്താല് നമുക്ക് എന്ത് നേടാൻ സാധിക്കൂ? നമ്മുടെ ഈ ജീവിതത്തിന്റെ ലക്ഷ്യമായിട്ടുള്ള ഭഗവത് ധാമത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ള കാര്യം നേടാനായിട്ട് സാധിക്കൂ. അല്ലാതെ നമ്മൾ ഏത് ചെയ്യരുത്? ഹിരണ്യകശിപുവിനെയും ഹിരണ്യാക്ഷനെയും അനുകരിക്കരുത്. അപ്പൊ നമ്മളുടെ റോൾ മോഡൽ ഒരിക്കലും ആരാകരുത്? മാതൃക ആരാകരുത്? ഹിരണ്യകശിപുവോ ശിശുപാലനോ ഒന്നും ആകരുത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ വിജയപ്രാപ്തിക്കുള്ള മാർഗം ഏതാണ്? ഭക്തിയുടെ സേവനം മാത്രമാണ് എന്നാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 27. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ വൈരാനുബന്ധേന മർത്യ തന്മയതാമിയാത് ന തഥാ ഭക്തിയോഗേന നിശ്ചിതാമതേ. യഥാ വൈരാനുബന്ധേന മർത്യ തന്മയതാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാമതേ. നമുക്ക് ചൊല്ലാം ഒരുമിച്ച്. യഥാ വൈരാനുബന്ധേന മർത്യ തന്മയതാമിയാത്
ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാമതി. ഹരേ കൃഷ്ണ. യഥാ വൈരാഗ്യേന മർത്യതന്മയാമിയാത് ഹരേ കൃഷ്ണ. എല്ലാരും മ്യൂട്ട് ചെയ്തോളൂ, എല്ലാരും മ്യൂട്ട് ചെയ്തോളൂ. ശ്രീജ വിജയ മാതാജി കേറിയോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, എന്നെ കോൺഗ്രസ് ആക്കോ? ആ ഹരേ കൃഷ്ണ. പപ്പടം കൊടുക്കണ്ട. ഹാൻഡ് റൈസ് ചെയ്തിട്ടില്ല അല്ലേ? കണ്ടു കണ്ടു കണ്ടു. ബാക്കി വേണം വാർത്തരാൻ പറ, അവിടെ ഇരിക്കും. മാതാജി അൺമ്യൂട്ട് ആയി. ശ്രീജ വിജയ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലിട്ട് ഓരോരുത്തരായിട്ട് വിളിക്കാം. മാതാജി ഹരേ കൃഷ്ണ. ഓം നമോ ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ വൈരാനുബന്ധേ. താഴേക്ക് പോയില്ല മാതാജി. ഹരേ കൃഷ്ണ. യഥാ വൈരാനുബന്ധേന മർത്യസ്തന്മയതാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അംബിക കേശവി ദേവിദാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ വൈരാനുബന്ധേന മർത്യസ്തന്മയതാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാലതീശ ദേവിദാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ വൈരാനുബന്ധേന മർത്യസ്തന്മയാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ വൈരാനുബന്ധേന മർത്യസ്തന്മയതാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സീത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ വൈരാനുബന്ധേന മർത്യസ്തന്മയതാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യഥാ വൈരാനുബന്ധേന മർത്യസ്തന്മയതാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ വൈരാനുബന്ധേന മർത്യസ്തന്മയതാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതം മതിഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ വൈരാനുബന്ധേന മർത്യ തന്മയതാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ പ്രണാമം. കൃഷ്ണ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം ഭഗവതേ വാസുദേവായ. യഥാ വൈരാനുബന്ധേന മർത്യസ്തന്മയതാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശാരദാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ വൈരാനുബന്ധേന മർത്യസ്തന്മയതാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാന്താദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി.
കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ യഥാ വൈരാനുബന്ധേന മധ്യസ്ഥന്മയാ താമിയാത് തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ. കൃഷ്ണ വത്സല എം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ യഥാ വൈരാനുബന്ധേന മർത്യസ്തന്മയതാമിയാത് ജ്ഞാതതാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ശാരദാജി നമ്പൂരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യഥാ വൈരാനുബന്ധേന മർത്യസ്തന്മയതാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഭാരതേമ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ യഥാ വൈരാനുബന്ധേന മധ്യസ്ഥന്മയതാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ വസന്ത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യഥാ വൈരാനുബന്ധേന മർത്യസ്തന്മയതാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ശോഭ വിജയമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യഥാ വൈരാനുബന്ധേന മത്തു തന്മയതായാത് തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ വത്സല ഗോപാലൻ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ യഥാ വൈരാനുബന്ധേന മർത്യസ്തന്മയാമിതാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഗീതാശ്രീ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. യഥാ ഓം നമോ ഭഗവതേ വാസുദേവായ യഥാ വൈരാനുബന്ധേന മർത്യസ്തന്മയതാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ അനിത ടി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. യഥാ വൈരാനുബന്ധേന മർത്യസ്തന്മയതാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ മാതാജി. രതി ആചാര്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. യഥാ വൈരാനുബന്ധേന മർത്യസ്തന്മയതാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ മാതാജി. രാമേന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ യഥാ വൈരാനുബന്ധേന മർത്യസ്തന്മയാതാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ സുമിത്ര മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാം മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ യഥാ വൈരാനുബന്ധേന തന്മയതാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ സാവിത്രി കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ യഥാ വൈരാനുബന്ധേന മർത്യസ്തന്മയതാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നമോ ഭഗവതേ വാസുദേവായ യഥാ വൈരാനുബന്ധേന മർത്യസ്തന്മയതാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ യഥാ വൈരാനുബന്ധേന മധ്യസ്ഥന്മയതാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ രത്ന മാതാജി. കൃഷ്ണ മാതാജി. ഓം നമോ വാസുദേവായ യഥാ വൈരാനുബന്ധേന മർത്യസ്തന്മയതാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ രാജി മാതാജി.
കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതി വാസുദേവായ. യഥാ വൈരാനുബന്ധേന മധ്യസ്ഥന്മതയാമ്യാത് ന തഥാ ഭക്തിയോഗ്യേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ മാതാജി. ശ്രീരഞ്ജിനി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ വൈരാനുബന്ധേന മർത്യസ്തന്മയതയാ യത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഓം തത്സദിതി. ഹരി ഓം തത്സത്. ഹരേ കൃഷ്ണ. ശോഭാപ്രതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ വൈരാനുബന്ധേന മർത്യസ്തന്മായതാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഗിരിജ കൃഷ്ണ. ഹരേ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ വൈരാനുബന്ധേന മർത്യ തന്മയധാമിയാത് ന തഥാ ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാ മതിഃ. പദാനുപദാർത്ഥം ശ്രീല പ്രഭുപാദർക്കിന്റെ യഥാ പോലെ വൈര അനുബന്ധേന നിരന്തരമായ ശത്രുത മൂലം മർത്യ ഒരു വ്യക്തി മനുഷ്യൻ തത്മയത അദ്ദേഹത്തിലുള്ള മുഴുവൻ യാത് നേടിയെടുക്കാം ന ഇല്ല തഥാ അതുപോലെയുള്ള ഭക്തിയോഗേന ഭക്തിയുടെ സേവനത്താൽ ഇത് ഇപ്രകാരം മേ എന്റെ നിശ്ചിത തീർച്ചയായ മതി അഭിപ്രായം. അപ്പൊ ഇവിടെ ഭഗവാൻ ഇവിടെ പറയുന്നതാണ് ഇതാണ്. അപ്പൊ ഇവിടെ നാരദ മുനി ആരുമായിട്ട് സംവാദം നടത്തുന്നതാണ്? ഹരേ കൃഷ്ണ. നാരദ മുനി ആരുമായിട്ടാണ് സംവാദം നടത്തിക്കൊണ്ടിരിക്കുന്നത്? യുധിഷ്ഠിര മഹാരാജ. യുധിഷ്ഠിര മഹാരാജാവ്. അപ്പൊ ഇവിടെ പറയുന്നു, മുനി പറയുന്നു ഇതാണ് ശുദ്ധമായിട്ടുള്ള ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കൂ? പരമപുരുഷനെ പ്രാപിക്കാനായിട്ട് പറ്റൂ എന്ന് സ്ഥാപിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ ശുദ്ധ ഭക്തിയുടെ മാഹാത്മ്യം ഇവിടെ എടുത്തു കാട്ടുകയാണ് ചെയ്യുന്നത്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്കി ജയ്. നാരദ മുനി തുടർന്നു പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ കുറിച്ച് നിരന്തരം ശത്രുതയോടെ ചിന്തിക്കുന്ന ഒരുവന് അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുന്ന തീക്ഷ്ണമായ മുഴുവൻ ഭക്തിയുടെ സേവനത്താൽ ലഭിക്കുകയില്ല. അതാണ് എന്റെ അഭിപ്രായം. അപ്പൊ എന്താണ്? ശത്രുതാ മനോഭാവത്തോടു കൂടി ഭഗവാനെ ചിന്തിച്ചാല് നമുക്ക് എന്ത് ലഭിക്കത്തില്ല? ഭക്തിയുടെ സേവനത്താൽ നമുക്ക് കിട്ടേണ്ട ഫലം കിട്ടുകയില്ല എന്നാണ്. അപ്പൊ അതെന്റെ അഭിപ്രായമായിട്ട് നാരദ മുനി പറയുകയാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയ. ശിശുപാലനെ പോലെയുള്ള കൃഷ്ണന്റെ ശത്രുക്കളുടെ മനസ്സുകൾ സദാ സമ്പൂർണമായി കൃഷ്ണനിൽ മുഴുകുന്നതിനാൽ ഏറ്റവും ഉന്നത ഭക്തനായ ശ്രീ നാരദ മുനി അവരെ പ്രശംസിക്കുന്നു. അപ്പൊ ഇവിടെ ഒരു ഭക്തൻ, യഥാർത്ഥ ഭക്തനാണ് അല്ലെ, ശുദ്ധ ഭക്തനാണ് ആരാ? നാരദ മുനി. അതേപോലെ തന്നെ ചൈതന്യ ചരിതാമൃതം രചിച്ച കൃഷ്ണദാസ് ഗോസ്വാമി അല്ലെ, അവരൊക്കെ ശുദ്ധ ഭക്തരാണ്. ഏതു നേരവും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നവരാണ് അല്ലെ. അപ്പൊ അവർ ഏറ്റവും നമ്മൾ 26 ഗുണങ്ങൾ സത്വഗുണത്തിലുള്ളവരെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഗുണമാണ് വിനയം എന്ന് പറയുന്നത്. അപ്പൊ ഈ ശുദ്ധ ഭക്തരൊക്കെ എപ്പോഴും വിനയമുള്ളവരായിരിക്കും. നമ്മൾ പറയില്ലേ, ഇത് പുല്ല് പോലെ. നമ്മൾ ഏതില് ശിക്ഷാഷ്ടകത്തില് നമ്മൾ പഠിച്ചല്ലേ, തൃണാദമി സുനി ചേന. അപ്പൊ അതേപോലെ ഒരു പുല്ലിനെ പോലെ, അല്ലെങ്കിൽ ഒരു പുൽക്കൊടിയെ പോലെയോ, അല്ലെങ്കിൽ ഒരു വൃക്ഷത്തെ പോലെയോ സദാസമയം നമ്രത മനോഭാവം അല്ലെങ്കിൽ വിനയ മനോഭാവം ഉണ്ടായിരിക്കും ഒരു ഭക്തന്, ശുദ്ധ ഭക്തന്. ഇവിടെ ഏറ്റവും വലിയ ഒരു ഗുരുവാണ്, ഋഷിയാണ് നാരദ മുനിയും. അതേപോലെ തന്നെ ഒരു ശുദ്ധ ഭക്തനാണ് ചൈതന്യ ചരിതാമൃതം രചിച്ച കൃഷ്ണദാസ് ഗോസ്വാമിയും. എന്നിട്ടും അവർ വളരെ വിനയത്തോടെ അവരുടെ ഭക്തി അത്രയ്ക്ക് പോരാ എന്നാണ് പറയുന്നത്. നമുക്ക് ഇച്ചിരി ഭക്തി ഉണ്ടായാലും നമ്മൾ അഹങ്കരിക്കും അല്ലേ, ഞാൻ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ ഇവിടെ ഇത്രയും ശുദ്ധ ഭക്തർ. നാരദ മുനിക്ക് എപ്പോ വേണമെങ്കിലും എവിടെ എത്തിച്ചേരാൻ പറ്റും? വിഷ്ണു ലോകത്ത് എപ്പോ വേണമെങ്കിലും പോയി ഭഗവാനെ ദർശിക്കാനും ഭഗവാനുമായിട്ട് സംവാദം നടത്താനും ഒക്കെയുള്ള അനുവാദമുള്ള ആളാണ്. എന്നിട്ടും എന്ത് ചെയ്യുന്നു? അദ്ദേഹം വിനയത്തോടെയാണ് പറയുന്നത് എന്നാണ്. അപ്പൊ ഇവിടെ അദ്ദേഹം ശിശുപാലനെ പോലുള്ള കൃഷ്ണന്റെ ശത്രുക്കളെ അവരുടെ മനസ്സുകൾ ഭഗവാനിൽ സമ്പൂർണമായിട്ട് എപ്പോഴും മുഴുകുന്നു എന്നാണ് പറയുന്നത്.
ശത്രുതാ മനോഭാവത്തിലാണെങ്കിലും അവരുടെ മനസ്സിൽ കൃഷ്ണൻ കുടികൊള്ളുന്നു. ശിശുപാലൻ, കംസൻ, രാവണൻ തുടങ്ങിയവരുടെ മനസ്സിലെല്ലാം ഭഗവാന്റെ ചിത്രം അല്ലെ എപ്പോഴും ഉണ്ട്. അപ്പൊ എന്നെക്കാൾ വലിയ ഇതാണ് കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുന്നവരാണ് അവർ എന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് ഇവിടെ നാരദ മുനിയും കൃഷ്ണദാസ് ഗോസ്വാമിയും ഒക്കെ പറയുന്നത്. തീർച്ചയായും വികാരപരമായി കൃഷ്ണാവബോധത്തിൽ ലീനനാകുന്നതിനുള്ള പ്രചോദനത്തിൽ തനിക്ക് പോരായ്മയുണ്ടെന്ന് അദ്ദേഹം സ്വയം ചിന്തിക്കുന്നു. അപ്പൊ എന്റെ ഭക്തി അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള ചിന്ത അത്രത്തോളം എത്തിയിട്ടില്ല എന്നാണ് അല്ലെ. ലീനനാകുക, അതിൽ മുഴുകാനുള്ള എനിക്ക് കിട്ടിയിട്ടുള്ള പ്രചോദനം പോരാ എന്നാണ് നമ്മൾ പറഞ്ഞു. മനുഷ്യനിൽ തെറ്റുപറ്റി, ഇവിടെ ഋഷിക്ക് തെറ്റുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്, പോരായ്മ ഉണ്ടെന്നാ പറയുന്നത്. കൃഷ്ണന്റെ ശത്രുക്കൾ കൃഷ്ണന്റെ നിർമ്മലരായ ഭക്തന്മാരെക്കാൾ ശ്രേഷ്ഠരാണെന്ന് ഇതിനർത്ഥമല്ല. ഇപ്പൊ എന്താണ്, നാരദ മുനിയേക്കാൾ ശ്രേഷ്ഠനല്ല ശിശുപാലൻ. കാരണം എന്താണ്, ശത്രുവാണ്. അതേസമയം ഇവിടെ ശുദ്ധ ഭക്തനാണ് അല്ലെ. അതുകൊണ്ട് ഭക്തനേക്കാൾ ശ്രേഷ്ഠരാണ് ഈ ശത്രുക്കൾ എന്ന് പറയാൻ പറ്റത്തില്ല. ചൈതന്യ ചരിതാമൃതത്തിൽ ആദ്യം ഇതില് ഏതാണ് 5.205 കൃഷ്ണദാസ് ഗോസ്വാമി കവിരാജ ഗോസ്വാമി അദ്ദേഹത്തെ കുറിച്ച് ഇപ്രകാരം താഴ്മയോടെ സ്വയം ചിന്തിക്കുന്നുണ്ട്. അപ്പൊ അവിടെയും കവിരാജ് ഗോസ്വാമിയും എന്താണ് ചിന്തിക്കുന്നത്, ഞാൻ ജഗായി മാതായിക്കാളും കുറച്ച് മാത്രമേ എനിക്ക് ഭഗവാനെ കുറിച്ചുള്ള ചിന്തയുള്ളൂ എന്നാണ് പറയുന്നത്. ജഗായി മാതായി ഹൈദേ മുനിസേ പാപിഷ്ട പുരീഷേര കീട ഹൈദേ മുനിസേ ലഖിഷ്ട എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ജഗായി മാതായിമാരെക്കാൾ മോശപ്പെട്ട പാപിയാണ്, അതുപോലെ മലത്തിലെ കൃമിയേക്കാൾ അധമനുമാണ്. അപ്പൊ അങ്ങേയറ്റം അധമനാണ് താൻ എന്നാണ്. അപ്പൊ മലത്തിലെ കൃമി എന്ന് വെച്ചാൽ ഏറ്റവും മോശമായിട്ടുള്ള ഒരു ഏതാണ്, നീച ജന്തുവായിട്ട് നമുക്ക് കണക്കാക്കാം അല്ലെ. ആ നീച ജന്തുവിനേക്കാൾ ഞാൻ മോശമാണ് എന്നാണ് ഇവിടെ കവിരാജ് ഗോസ്വാമി. അപ്പൊ ഭഗവാന്റെ തന്നെ അവതാരമായ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് ഒരു ഉത്കൃഷ്ട ഗ്രന്ഥം രചിച്ച ആളാണ് ഈ പറയുന്നത് എന്നുള്ളതാണ്. അതാണ് വിനയം കാണിക്കുന്നത്. അപ്പൊ അവരുടെ എല്ലാം വിനയമാണ് ഇവിടെ എടുത്തു കാണിച്ചിരിക്കുന്നത്. ഒരു പരിശുദ്ധ ഭക്തൻ താൻ എല്ലാവരെക്കാളും ഉള്ളവനാണെന്ന് സർവദാ സ്വയം ചിന്തിക്കുന്നു. കൃഷ്ണൻ എന്തെങ്കിലും സേവനം സമർപ്പിക്കാൻ ഒരു ഭക്തൻ ശ്രീമതി രാധാറാണിയെ സമീപിച്ചാൽ ആ ഭക്തൻ തന്നെക്കാൾ മഹാനാണെന്ന് ശ്രീമതി രാധാറാണി പോലും ചിന്തിക്കുന്നു. അപ്പൊ ഏറ്റവും വലിയ ഭക്തയാണ് ഭഗവാൻ, ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് രാധാറാണി എങ്കിലും രാധാറാണിയും ചിന്തിക്കുന്നത് എന്താണ്, ഭഗവാൻ എന്തെങ്കിലും സേവനം ചെയ്യാൻ വന്ന ഭക്തനേക്കാൾ മോശമാണ് ഞാൻ എന്നാണ് രാധാറാണി പോലും ചിന്തിക്കുന്നത്. അപ്പൊ അതാണ് ശുദ്ധ ഭക്തരുടെ സ്വഭാവം എന്നാണ്, സവിശേഷത. അതുകൊണ്ട് കൃഷ്ണന്റെ ശത്രുക്കൾ നല്ല സ്ഥിതിയിലാണെന്ന് എന്നാണ് തന്റെ അഭിപ്രായമെന്ന് നാരദ മുനി പറയുന്നു. എന്തുകൊണ്ടെന്നാൽ കൃഷ്ണനെ വധിക്കുന്നതിനെ കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിലും അവർ എപ്പോഴും കൃഷ്ണനെ കുറിച്ചുള്ള വിചാരങ്ങളിൽ മുഴുകുന്നു. കാമാർത്ഥനായ ഒരുവൻ സ്ത്രീകളെ കുറിച്ചും അവരുടെ സഹവാസത്തെ കുറിച്ചുമുള്ള ചിന്തകളിൽ സദാ നിമഗ്നനാകുന്നത് പോലെ. അപ്പൊ ഒരാണ് ഒരു വ്യക്തി എന്താണ് കാമാസക്തി ഉണ്ടെങ്കിൽ അയാൾ എപ്പോഴും സ്ത്രീകളുമായിട്ട് എങ്ങനെ ബന്ധപ്പെടാം എന്ന് ചിന്തിക്കും. അതേപോലെയാണ് ഇവിടെ എന്താണ് ശത്രുപക്ഷത്ത് നിൽക്കുന്ന ജഗായി മാതായും ശിശുപാലൻ തുടങ്ങിയവരൊക്കെ ഭഗവാനെ എങ്ങനെയാണ് വധിക്കാം എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നവരാണ്. ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചാണ് ജഗായി മാതായി വരുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ ഭഗവാനെ എങ്ങനെയാണ് ഇല്ലായ്മ ചെയ്യാം എന്നൊക്കെ ചിന്തിക്കുന്നവരാണ് ഈ ശത്രുപക്ഷത്തുള്ളവര് എന്നാണ്. അപ്പൊ എപ്പോഴും അവരുടെ ചിന്ത മോശമായിട്ടുള്ള രീതിയിലാണെങ്കിലും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു എന്നാണ്. അപ്പൊ ഈ ഭക്തർ പറയുന്നത് അവരെക്കാൾ മോശമായിട്ടുള്ള നിലയിലാണ് തങ്ങളെന്നാണ്. ഒരുവൻ പൂർണ്ണമായും 24 മണിക്കൂറും കൃഷ്ണനെ കുറിച്ചുള്ള ചിന്തകളിൽ മുഴുകണമെന്നാണ് ഇതിലെ കാതലായ ആശയം. അപ്പൊ ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചാൽ, പ്രത്യേകിച്ച് ഒരു ശത്രു അങ്ങനെ വിചാരിച്ചാല് എന്താണ്, അയാൾക്ക് ഊണിലും ഉറക്കത്തില് അതേ ചിന്ത മാത്രമേ കാണത്തുള്ളൂ അല്ലെ. അപ്പൊ അത്രയും ചിന്ത ചിലപ്പോൾ ശുദ്ധ ഭക്തൻ ഉണ്ടായി കാണില്ല എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, 24 മണിക്കൂറും ഭഗവാനെ കുറിച്ച് ചിന്തിക്കണം എന്നതാണ് ഇതിന്റെ സന്ദേശം. വൃന്ദാവനത്തിൽ പ്രദർശിപ്പിച്ച രാഗമാർഗത്തിലുള്ള ധാരാളം ഭക്തരുണ്ട്. ദാസ്യരസത്തിലും
സാഖ്യരസത്തിലോ വാത്സല്യ രസത്തിലോ മാധുര്യ രസത്തിലോ ഏതിലായാലും കൃഷ്ണന്റെ എല്ലാ ഭക്തരും എപ്പോഴും കൃഷ്ണ വിചാരങ്ങളിൽ ആമഗ്നരാണ്. അപ്പൊ ശുദ്ധ ഭക്തർ എന്ത് ചെയ്യുന്ന ഏതെങ്കിലും രസത്തില് നമ്മൾ ഭാവതലത്തിൽ എത്തുമ്പോ നമ്മൾ ഇതാണ് സ്റ്റെപ്പുകളുണ്ട് അല്ലെ? ഏതൊക്കെയാന്ന് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ശ്രദ്ധ അനർത്തി നിവർത്തി, ഭജനക്രിയ, ഭജനക്രിയ, ആദൗ ശ്രദ്ധ തഥാ സാധുസംഗ സാധുസംഘ. മറന്നുപോയി മാതാജി, മറന്നുപോയി. ഓർമ്മ എല്ലാം പഠിച്ചതാണ്, മറന്നുപോയി. ആദൗ ശ്രദ്ധ തഥാ സാധുസംഗ ഭജനക്രിയ അനർത്ഥ നിവൃത്തി നിഷ്ഠ രുചി ആസക്തി ഭാവ പ്രേമ. ഹരിബോൾ. എല്ലാം ഓർത്ത് അതിന്റെ ഓർഡറിൽ തന്നെ ഓർത്ത് പറയാൻ പറ്റി. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ ചോദിക്കുന്ന എല്ലാവർക്കും അറിയാം. ഒന്ന് ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ചോദിക്കുമ്പോഴേ നമ്മൾ ഓർക്കുള്ളൂ എന്നതുകൊണ്ടാണ് ഒന്ന് ചോദിക്കുന്നത്. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണെന്ന് എനിക്കും അറിയാം. അപ്പോ ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചതാണ്. അപ്പൊ നമ്മളിങ്ങനെ ഓർത്തെടുക്കുമ്പോഴേ നമുക്കിതൊക്കെ വീണ്ടും അല്ലെ, നമ്മളൊരു റിവിഷൻ പോലെ അല്ലെ, അപ്പോഴേ നമ്മൾ വീണ്ടും നമ്മുടെ മനസ്സിൽ അത് നിൽക്കുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ ശുദ്ധ ഭക്തരെല്ലാം 24 മണിക്കൂറും ഭഗവാന്റെ ചിന്തയില് ആമഗ്നരായിട്ടിരിക്കും. അതിനെക്കുറിച്ച് മാത്രമേ അവർക്ക് ചിന്ത കാണൂ. കൃഷ്ണൻ പശുക്കളെ മേയ്ക്കുന്നതിന് ഉദാഹരണം പറയുകയാണ്. ശുദ്ധ ഭക്തർ പല ഭാവത്തിലാണെങ്കിലും ചിലപ്പോ വാത്സല്യഭാവം, ഇപ്പൊ യശോദ മാതാവാണെങ്കിൽ വാത്സല്യഭാവം, ഗോപികമാരാണെങ്കിലും മാധുര്യഭാവം അല്ലെ, അർജുനനാണെങ്കിൽ സാഖ്യഭാവം അല്ലെ, സുധാമയാണെങ്കിൽ എന്താണ് ദാസഭാവം അല്ലെ. അപ്പൊ അങ്ങനെ ഓരോ ഭാവത്തില് ഓരോരുത്തരും ഭഗവാനെ കുറിച്ച് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇവിടെ പറയുന്നത് ഗോപികമാർ മാധുര്യ രസത്തിൽ മഗ്നരായി കൃഷ്ണൻ എങ്ങനെയായിരിക്കും വനത്തിൽ നടക്കുക എന്ന ചിന്തയിൽ സദാ മുഴുകിക്കഴിയും. കാരണം എന്താണ്? കൃഷ്ണന്റെ പാദം അത്രയ്ക്ക് മൃദുലമാണല്ലേ, ഏറ്റവും മൃദുലമായിട്ടുള്ള. അപ്പൊ അതവരെ എടുത്ത് ഉമ്മ വയ്ക്കാൻ പോലും അവര് നോക്കത്തില്ല എന്നാണ് പറയുന്നത്. അത്ര ഇതിൽ പറയുന്ന അവരുടെ മാറിടത്തിൽ കൃഷ്ണന്റെ പാദം സ്പർശിക്കാൻ പോലും അവർക്ക് അത് പേടിയാണ്. എന്ന് വെച്ചാൽ അത് കൃഷ്ണന്റെ കാല് വേദനിക്കുമോ എന്നാണ് അവരുടെ പേടി. അത്രയ്ക്ക് മൃദുലമായിട്ടുള്ള പാദമാണ് കൃഷ്ണന്റേത്. ആ പാദം കൊണ്ട് പാദരക്ഷയൊന്നും ഇല്ലാതെ ഈ വനത്തിലെല്ലാം എങ്ങനെ സഞ്ചരിക്കും? അപ്പൊ മുള്ളുകൊള്ളുമോ കല്ലുകൊള്ളുമോ എന്നൊക്കെയുള്ള ചിന്തയായിരിക്കും എപ്പോഴും ഗോപികമാർക്കുള്ളത്. ഒരിക്കല് യശോദ മാതാ പറഞ്ഞു അല്ലെ, ഭഗവാന് പാദരക്ഷ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറയുകയുണ്ടായി. അപ്പൊ ഭഗവാൻ പറഞ്ഞ എന്താ മറുപടിയാ? ഹരേ കൃഷ്ണ. ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? എല്ലാ പശുക്കൾക്കും പാദരക്ഷ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എനിക്ക് ഉണ്ടാക്കി തന്നോളൂ എന്നുള്ളതാണ് അല്ലെ. അപ്പൊ 9 ലക്ഷം പശുക്കളുണ്ടല്ലേ, ആ പശുക്കൾക്കെല്ലാം 4 പാദരക്ഷ വേണം. നമുക്ക് 2 മതി, ഒരു ജോഡി മതി. അപ്പൊ അവിടെ ആണെങ്കിൽ 4 എണ്ണം വേണം. അപ്പൊ 9 ലക്ഷം × 4 എത്രയായെന്നുള്ളതാണ്. അപ്പൊ നടക്കാത്ത കാര്യമാണ്. അപ്പൊ അതാണ് മാധുര്യ രസത്തിലുള്ളവരുടെയും വാത്സല്യ രസത്തിലുള്ളവരുടെയൊക്കെ ചിന്ത. ഭഗവാൻ കൃഷ്ണന്റെ കാലിന് മുറിവേൽക്കുമോ വേദനിക്കുമോ എന്നൊക്കെയാണ്. അവർക്ക് അറിയില്ലല്ലോ ഭഗവാനാണ് കൃഷ്ണൻ അല്ലെ, കൃഷ്ണന്റെ രൂപത്തിൽ എത്തിയിരിക്കുന്നത്, നമ്മുടെ കൂടെ കഴിയുന്നത് ഭഗവാനാണെന്ന് അവർക്കറിയില്ലല്ലോ. ഹരേ കൃഷ്ണ. കൃഷ്ണന്റെ ഉള്ളംകാലുകൾ അതീവ മൃദുലമാകിയാൽ ഗോപികമാർ ആ പാദങ്ങൾ തങ്ങളുടെ അവിടെ കൊടുത്തിട്ടുണ്ട്. മാറിടങ്ങളിൽ ചേർത്ത് വെക്കാൻ പോലും തുനിയാറില്ല. തങ്ങളുടെ മൃദുലമായ മാറിടങ്ങൾ പോലും കൃഷ്ണന്റെ മാർദ്ദവമേറിയ പാദങ്ങൾക്ക് വേദന ഉളവാക്കും വിധം കഠിനമാണെന്നാണ് അവരുടെ വിചാരം. അങ്ങനെയുള്ള മൃദുല പാദങ്ങളാൽ മുൾച്ചെടികൾ നിറഞ്ഞ കാട്ടിലൂടെ കൃഷ്ണൻ എങ്ങനെ നടക്കുമെന്നവർ ഉത്കണ്ഠാകുലരാകുന്നു. കൃഷ്ണൻ ദൂരെയുള്ള വനത്തിലാണെങ്കിലും വീടുകളിൽ കഴിയുന്ന ഗോപികമാർ എപ്പോഴും കൃഷ്ണനെ കുറിച്ചുള്ള അത്തരം വിചാരങ്ങളിൽ ആമഗ്നരാണ്. അപ്പൊ കൃഷ്ണന്റെ ലീലകളും ഒക്കെ ഓർത്ത് യശോദ മാതാവ് പത്മഗന്ധ പാല് തിളപ്പിക്കുമ്പോഴും അല്ലെ വെണ്ണ കടയുമ്പോഴും ഒക്കെ കൃഷ്ണന്റെ ഓരോ ലീലകൾ ഓർത്ത് പാടിക്കൊണ്ട് ഒക്കെ ഇരിക്കുകയാണ് അല്ലെ. ഗോപികമാർ ഓരോന്നിനെ കുറിച്ച് കാവ്യങ്ങളൊക്കെ രചിക്കുന്നുണ്ട്, കവിതകളൊക്കെ രചിക്കുന്നുണ്ട്. അതൊക്കെ രചിച്ച് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പാടി അതേപോലെ കൃഷ്ണന്റെ ലീലകൾ പറഞ്ഞു എല്ലാം അവരെപ്പോഴും ആസ്വദിച്ചുകൊണ്ടാണ് അവരവരുടെ
പ്രവർത്തികളിൽ എപ്പോഴും ഏർപ്പെടുന്നതെന്നാണ്. അപ്പൊ സദാ അവർ ചിന്തകളിലാണ് എന്നാണ്. അതേപോലെ കൃഷ്ണൻ കൂട്ടുകാരും മറ്റ് കളികളിൽ മുഴുകുന്നത് കാണുന്ന യശോദ മാതാവ് തന്റെ പുത്രൻ ഇങ്ങനെ വിശപ്പ് പോലും മറന്ന് കളിച്ചു നടന്നാൽ വല്ലാതെ ക്ഷീണിച്ചു പോകുമെന്ന് അസ്വസ്ഥയാകുന്നു. വൃന്ദാവനത്തിൽ പ്രകടമായ ഉത്കൃഷ്ടവും ഉന്മത്തവുമായ കൃഷ്ണഭക്തിയുടെ ഉദാഹരണങ്ങളാണിവ. ഈ സേവനത്തിൽ നാരദ മുനി ബദ്ധാത്മാവിന് വേണ്ടി പ്രത്യേകമായി ഇങ്ങനെ ശുപാർശ ചെയ്യുന്നു. എല്ലായ്പ്പോഴും കൃഷ്ണനെ കുറിച്ചുള്ള ചിന്തകളിൽ മുഴുകി കഴിയണം. എന്തുകൊണ്ടെന്നാൽ അത് ഭൗതിക അസ്തിത്വത്തിലെ എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കും. കൃഷ്ണ ചിന്തകളിൽ പൂർണ്ണമായ മുഴുകലാണ് ഭക്തിയോഗത്തിന്റെ അത്യുന്നതമായ തലം. അപ്പൊ നാരദമുനി യുധിഷ്ഠിരനോട് ഉപദേശിക്കുകയാണ്. എന്താണ്? യുധിഷ്ഠിരൻ നൽകുന്ന ഉപദേശം നമുക്ക് നൽകുന്ന ഉപദേശമാണ് അല്ലെ. അപ്പൊ എന്ത് വേണം? നമ്മൾ എല്ലാ സമയവും സദാ ഭഗവാനെ കുറിച്ച്, കൃഷ്ണനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള ലോകത്ത് നിന്ന് രക്ഷപ്പെടാൻ. ഇവിടെ നമുക്കിത് ദുഃഖാലയമാണ് അല്ലെ. ഭൂമി എന്ന് പറയുന്ന ദുഃഖാലയമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ദുഃഖങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കും, ആപത്തുകൾ വന്നുകൊണ്ടിരിക്കും. അതിൽ നിന്നെല്ലാം ഭഗവാൻ നമ്മളെ രക്ഷിക്കും. അത് മാത്രമല്ല, ഭൗതിക അസ്തിത്വത്തിൽ നിന്ന് തന്നെ നമ്മളെ രക്ഷിച്ച് നമുക്കൊരു സ്വരൂപം തിരിച്ചു തരാൻ, നമ്മുടെ സ്വരൂപ അവസ്ഥയിലെത്താനായിട്ട് ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നതും ഭഗവാന്റെ ചിന്തകളിൽ മുഴുകുന്നതും ലീലകൾ കേൾക്കുന്നതും നമ്മളതുപോലെ മറ്റു ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നതും എല്ലാം നമ്മളെ അതിനെ സഹായിക്കുക. അപ്പൊ നമുക്ക് ജന്മ മരണ ഇതാണ് അതിൽ നിന്ന് ചക്രത്തിൽ നിന്ന് മുന്നേറാനായിട്ട്, അതിൽ നിന്ന് രക്ഷ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധ്യമാകും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. സമയമായോ? നമുക്ക് അടുത്ത ശ്ലോകം ഒന്ന് വായിച്ചു വെക്കാം. ഹരേ കൃഷ്ണ. 28, 29 ശ്ലോകങ്ങള്. കീടപേശസ്കൃതാരുദ്ധ കുഢ്യായാം തം അനുസ്മരൻ സംരംഭാഭയയോഗേന വിന്ദതേ തത്സ്വരൂപതാം. ആദ്യത്തത് വായിച്ചു പോകാം. കീടപേശസ്കൃതാരുദ്ധ കുഢ്യായാം തം അനുസ്മരൻ സംരംഭാഭയയോഗേന വിന്ദതേ തത്സ്വരൂപതാം. കീടപേശസ്കൃതാരുദ്ധ കുഢ്യായാം തം അനുസ്മരൻ സംരംഭാഭയയോഗേന വിന്ദതേ തത്സ്വരൂപതാം. അടുത്തത്. ഏവം കൃഷ്ണേ ഭഗവതി മായാമനുജൈശ്വരേ വൈരേണ ഭൂതപാപ്മാന തമ്മാഭൂ അനുചിന്തയാം. ഏവം കൃഷ്ണേ ഭഗവതി മായാമനുജൈശ്വരേ വൈരേണ ഭൂതപാപ്മാന തമ്മാഭൂ അനുചിന്തയാം. ഹരേ കൃഷ്ണ. ആരെങ്കിലും വായിക്കുന്നെങ്കിൽ ഒന്ന് വായിച്ചോളൂ. നാളെ നമുക്ക് ബാക്കി നോക്കാം. ഹരേ കൃഷ്ണ. ആരെങ്കിലും വായിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ. പീഡപേശസ്കൃതാരുദ്ധ സ്മരൻ സംരംഭഭയയോഗേന വിന്ദതേ തത്സ്വരൂപതാം. ഈ മായാമനുജ ഈശ്വരേ വൈരേണ ഭൂതമാത്മാനസ്തമാപുരന് ചിന്തയാ. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കീടപേശസ്കൃതാരുദ്ധ കുഢ്യായാം തമനുസ്മരൻ സംരംഭഭയയോഗേന വിന്ദന്തേ തത്സ്വരൂപതാം. ഏവം അതും കൂടെ വായിക്കട്ടെ മാതാജി? വായിച്ചോളൂ. ഏവം കൃഷ്ണേ ഭഗവതി മായാമനുജ ഈശ്വരേ വൈരേണ ഭൂതപാപ്മാനസ്തമാപുരമനുചിന്തയാ. ഹരേ കൃഷ്ണ. അക്ഷരങ്ങൾ ചിലത് കാണാമോ? തമാബു അനുചിന്തയ. തമാബു അനുചിന്തയ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച